ട്രിവാൻഡ്രം ബേസ്ഡ് കേരളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. Rx135 എവിടെ 6000 രൂപയ്ക്ക് മേടിച്ചതാണല്ലോ, അതെന്താ കളഞ്ഞോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ അത് കളഞ്ഞതൊന്നുമല്ല, ഇതുപോലെ ഈ മൂലയ്ക്ക് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റീസ്റ്റോറേഷൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻജിൻ റീസ്റ്റോറേഷൻ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഇതിൻ്റെ എൻജിൻ ഇപ്പോൾ ഇല്ല, കണ്ടില്ലേ, ചേസിൽ എൻജിനില്ല. ആ എൻജിനെ ആൾറെഡി റീസ്റ്റോർ ചെയ്ത് ഞാൻ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഫുൾ ബോഡി റീസ്റ്റോർ ചെയ്യാൻ പോവുകയാണ്. വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ് മിസ്സിംഗ് ആണ്. അതുകൊണ്ട് നമ്മൾ ഇതിൽ എത്ര രൂപ മുടക്കിയാലും അത് വേസ്റ്റേജ് ഓഫ് മണിയാണ്. കാരണം ഇത് ജസ്റ്റ് റീസ്റ്റോർ ചെയ്ത് വീട്ടിനുള്ളിൽ വയ്ക്കാനേ പറ്റൂ, നിരത്തിലിറക്കി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വണ്ടിയുടെ കണ്ടീഷൻ കണ്ടു കാണുമല്ലോ. അന്ന് മേടിച്ചപ്പോൾ കുറച്ചുകൂടെ വൃത്തിയുള്ളതായിരുന്നു. ഇത് വെളിയിൽ വീണ്ടും ഒരു 7-8 മാസത്തോളം മഴയും വെയിലൊക്കെ കൊണ്ടുകൊണ്ട് വീണ്ടും ശോക അവസ്ഥയിലാണിപ്പോൾ. എൻജിൻ റെസ്റ്റോറേഷൻ വന്നിട്ട് മൊത്തം 8 പാർട്ടായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ റീസ്റ്റോറേഷൻ ഞാൻ കുറഞ്ഞത് ഒരു 5-6 പാർട്ടിൽ ഒതുക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ സംഭവം ഒരു വിത്തിൻ ബഡ്ജറ്റ് റീസ്റ്റോറേഷൻ ആയിരിക്കും. ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടായിരിക്കും ഏറ്റവും കുറഞ്ഞ ചിലവിൽ എങ്ങനെ നമുക്കൊരു 135നെ ഫുള്ള് റീസ്റ്റോർ ചെയ്തെടുക്കാമെന്ന്. അതിനൊരു എക്സാമ്പിളായിരിക്കും ഇത്. കാരണം ഇതിലധികം പൈസ മുടക്കി ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഉള്ള റിസോഴ്സുകൾ വെച്ചിട്ട് മാക്സിമം നല്ല പെർഫോമൻസോടുകൂടിയും പെർഫെക്ഷനോട് കൂടിയും ഉള്ളൊരു റീസ്റ്റോറേഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ സീറ്റിനെ ഇനി ഊരിയെടുക്കാം. സീറ്റ് കണ്ടപ്പോൾ തന്നെ 2000 രൂപ വെടി കേട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സീറ്റിൻ്റെ അടിയിലത്തെ പ്ലേറ്റ് തുരുമ്പിച്ച് പോയിട്ടുണ്ട്. ഇനി ഈ പ്ലേറ്റ് മാറി പുതിയ കുഷ്യൻ കയറ്റി സീറ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ 2000 നിൽക്കുമെങ്കിൽ ഭാഗ്യം എന്ന് വിചാരിക്കാം. വണ്ടിയുടെ കണ്ടീഷൻ കണ്ടല്ലോ, ചേസിൻ്റെയൊക്കെ ഫുള്ള് തുരുമ്പിച്ചിരിക്കുകയാണ്. നല്ല തുരുമ്പുണ്ട്, പക്ഷേ ഹോള് വന്നിട്ടില്ല. ജസ്റ്റ് സർഫസ് കൊറോഷൻ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ക്ലീൻ ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലീനിങ്ങിൽ സംഭവങ്ങളെല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ കാണിക്കാൻ ശ്രമിക്കാം. അടുത്ത നമ്മളെ ടാങ്കിൻ്റെ നട്ടൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ഇനി വലിച്ചൂരി എടുക്കാം. ടാങ്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഹോളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടില്ലേ, ഇപ്പോഴും പെട്രോളുണ്ട്. അതായത് ഹോളുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയായാലും ആ പെട്രോളെല്ലാം അതുവഴി പോയി ചോർന്നൊലിച്ച് പോകും. പക്ഷേ പെട്രോൾ ഇപ്പോഴും ബാക്കിയുണ്ട്. അതായത് നമ്മുടെ ടാങ്ക് ഓക്കെയാണ്. അപ്പോൾ ടാങ്കും സീറ്റും നമ്മൾ ഊരി മാറ്റി. അപ്പോൾ നമുക്ക് ഒരു വണ്ടീനെ ഡിസ്മാൻഡിൽ ചെയ്യുന്നത് പല രീതിയിൽ ചെയ്യാം. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത് അറഞ്ചം പുറഞ്ചം ഡിസ്മാൻഡ്ലിംഗ് ആണ്. ആദ്യം കണ്ണി കാണുന്നത് അഴിച്ചു മാറ്റുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം മറക്കരുത്, നട്ടുകളും ബോൾട്ടുകളും സെപ്പറേറ്റ് ചെയ്യുന്ന കാര്യം. ഡിസ്മാൻഡ്ലിംഗ് ഫുള്ള് കഴിഞ്ഞ ശേഷം എല്ലാത്തിനെയും അതിൻ്റേതായ സ്ഥലത്ത് ഒതുക്കി സെപ്പറേറ്റ് ചെയ്ത് ഗ്യാദർ ചെയ്യുന്നത് അതിൻ്റെ അസംബ്ലി സമയത്ത് വലിയൊരു ഉപയോഗം തന്നെ ചെയ്യും. നമുക്ക് WD-40നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഡിസ്മാൻഡ്ലിങ്ങിൻ്റെ ആദ്യഘട്ടം തന്നെ തുടങ്ങാം. ആദ്യമായിട്ട് അറഞ്ചം പുറഞ്ഞം ഡിസ്മാൻഡ്ലിംഗ് ആണെങ്കിലും ചെറിയ രീതിയിൽ ഒരു അടുക്കും ചിട്ടയൊക്കെ വേണം. ആദ്യം പ്ലാസ്റ്റിക് പാർട്സിനെ എല്ലാം നമുക്ക് അഴിക്കാം. അപ്പോൾ അതായിരിക്കുമല്ലോ പെട്ടെന്ന് പൊട്ടാനും ഒക്കെ ചാൻസ്. അപ്പോൾ വണ്ടിയിലുള്ള എല്ലാ പ്ലാസ്റ്റിക് പാർട്സുകളെയും നമുക്ക് ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കാം. അപ്പോൾ ഈ സ്ക്രൂവിനെ കഴിഞ്ഞ് അഴിച്ചെടുക്കുകയാണ്. സംഭവം 10ൻ്റെ സ്ക്രൂ ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ പവർ ബോക്സ് വിത്ത് പൈപ്പ്. അപ്പോൾ ഇതിൻ്റെ പൈപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് മാറാം, ഇല്ലെങ്കിൽ മാറണ്ട. അടുത്ത പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ CDI ആണ്. CDI വളരെ ശ്രദ്ധയോടുകൂടി തന്നെ അഴിച്ചെടുക്കാൻ ശ്രമിക്കണം. അതിൻ്റെ 2 കാതുണ്ടല്ലോ, ആ 2 കാത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ടോ, ആൾറെഡി പൊട്ടിയിരിക്കുകയാണ് സാധനം. ചെറിയൊരു ക്രാക്കുണ്ട്, കുഴപ്പമില്ല. അത് നമുക്ക് ഫെവിക്വിക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് ഒട്ടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമില്ല. ഇനി അടുത്ത നമ്മുടെ ഓയിൽ ടാങ്കിൻ്റെ സൈഡിൽ വരുന്ന കവറിനെ ഊരിയെടുത്ത്, കണ്ടോ ഒറിജിനൽ കവറാണ്. അതിൻ്റെ ആ ഒരു കോഷൻ കൊടുത്തിരിക്കുന്നുണ്ടല്ലോ, അതായത് ബാറ്ററിയുടെ പൈപ്പ് ഏത് ത്രൂ കൊടുക്കണം, ബാറ്ററി എങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ ഉള്ള കോഷൻസ് എന്തൊക്കെയാണ്. ഒറിജിനൽ തോഷി എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. തോഷി ആയാലും എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കംപ്ലീറ്റ് പീസിന് പുതിയത് മേടിച്ചേ പറ്റൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓയിൽ ടാങ്ക് ഊരിയെടുക്കാൻ ഇപ്പോഴേ പറ്റില്ല, അടിയിലുള്ള ക്ലാമ്പ് ഊരിയേ പറ്റൂ. നമുക്ക് ബാറ്ററീനെ ഊരി മാറ്റാം. ബാറ്ററി ഇത് വർക്കിംഗ് ആയിരുന്നു,
പക്ഷേ ഇപ്പോൾ വർക്കിംഗ് ആണോ എന്ന് അറിയില്ല, നോക്കാം. ഇതിൻ്റെ വോൾട്ടേജ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാവും വർക്കിംഗ് ആണോ അല്ലേന്ന്. അല്ലെങ്കിൽ നമുക്കിതിനെ ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയ ബാറ്ററി മേടിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സാധനം കണ്ടില്ലേ, ഇത് ഡസ്റ്റ് കവറാണ്. സംഭവം പിറകെ ടയറെന്നുള്ള ഡസ്റ്റ് മുകളിലേക്ക് തട്ടിയിട്ട് എയർ ഇൻടേക്ക് വഴി അകത്തേക്ക് പൊടി പോവാതിരിക്കാനാണ് ഈ ഒരു ഡസ്റ്റ് കവർ വരുന്നത്. അപ്പോൾ അത് ഊരിയെടുക്കാൻ പറ്റുന്നില്ല. അതിന് മുമ്പ് നമ്മുടെ ഈ എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് ഫുൾ അഴിച്ചെടുത്തേ പറ്റൂ. WD-40 അഴിച്ച് സ്ക്രൂ ഡ്രൈവറിന് പിടിച്ചിട്ടും സാധനം വരുന്നില്ല. സംഭവം പൊട്ടാനൊരു ചെറിയ ചാൻസ് ഉണ്ട്. എന്തായാലും കറങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് കറക്കം മാത്രമായി. സംഭവം എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പിറകിൽ കേസിലുണ്ടായിരുന്ന ആ ഒരു നട്ട് വെൽഡ് ചെയ്ത് വെച്ചിരുന്നത് കളവിപ്പോയി. അതിനുശേഷം ഞാനിതിനെ നമ്മുടെ ഗ്രൈൻഡിങ് മെഷീനിൽ ഗ്രൈൻഡ് ചെയ്ത് മാറ്റിയിട്ട് ആ നട്ടിനെ ഊരിയെടുത്തു. അല്ലാതെ വേറെ വഴിയില്ല കേട്ടോ. അപ്പോൾ ആ നട്ട് പോയി. അപ്പോൾ അതിന് വേണ്ടി ഇനി പുതിയ നട്ടോ സ്ക്രൂവോ എന്തെങ്കിലും വെളിയിൽ നിന്ന് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നത് 10-ൻ്റെ ഒരു കുഞ്ഞു ബോൾട്ടാണ്. എയർ ബോക്സിലാകെ 2 സ്ക്രൂകളെ വരുന്നുള്ളൂ. ഒന്ന് ഇവിടെയും ഒന്ന് ഇപ്പോൾ രണ്ടാമത് അഴിച്ചതും. അപ്പോൾ ഇത് നമ്മുടെ 10-ൻ്റെ ബോൾട്ടായി. അപ്പോൾ ഇത് രണ്ടും അഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എയർ ബോക്സ് ഫുള്ള് ഒരു അസംബ്ലി ആയിട്ട് ഞൂരിഞ്ഞ് വരും, ഒരു കുഴപ്പമില്ല. പിന്നെ എയർ ബോക്സിൽ 2-3 സ്ഥലത്ത് റബ്ബറിൻ്റെ കുഞ്ഞു കുഞ്ഞു ബുഷുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് അസംബ്ലി സമയത്ത് മാറിക്കൊടുക്കാം. സാധനത്തിന് പൊട്ടലോ ചുറ്റലോ ഒന്നുമില്ല, നമുക്കിതിനെ റീയൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ഡസ്റ്റ് കവറ്, റബ്ബറാണ് സാധനം. ഓക്കെ, കണ്ടില്ലേ, ഇതിപ്പോൾ ഒറ്റ വണ്ടികളിലും കിട്ടത്ത് പോലും ഇല്ല കേട്ടോ. ഇത് സ്റ്റോക്കായിട്ടിരുന്ന വണ്ടി ആയതുകൊണ്ടാണ് ഈ ഒരു സാധനം കിട്ടിയത്. കാരണം റെയർ ഐറ്റമാണ് സാധനം. എന്തുകൊണ്ടാണ് വണ്ടികളിൽ ഇത് വെക്കാത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ, കിട്ടാനില്ലാത്തതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് നമ്മുടെ ഓയിൽ ടാങ്കിനെ ഊരിയെടുക്കാം. ഇതിനുള്ളിലാണ് 2T ഓയിൽ നിറയ്ക്കുന്നത്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ വരുന്നത് 10-ൻ്റെ ബോക്സാണ്. 10-ൻ്റെ ബോക്സ് വെച്ചിട്ട് തന്നെ നമുക്ക് അഴിച്ചെടുക്കാം. മൊത്തം 2 സ്ക്രൂ ആണുള്ളത്, ആ ഒരു കുഞ്ഞു പട്ടയ്ക്ക് ഇടതും വലതും. അപ്പോൾ ഇതുണ്ടെങ്കിൽ മാത്രമേ ഓയിൽ ടാങ്ക് കറക്റ്റ് ഫിക്സ് ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സംഭവത്തിന് ഞാൻ അഴിച്ചെടുക്കാം. അപ്പോൾ ഊരി വന്നിട്ടുണ്ട് 2 സ്ക്രൂ. അതിൽ ഒരു സ്ക്രൂവിലാണ് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വരുന്ന എർത്ത് മൗണ്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ രണ്ടാമതാണ്, ഇതാണ് ആ കുഞ്ഞു പട്ട, ഒരു റബ്ബറിൻ്റെ കുഞ്ഞു ബുഷും ഉണ്ട്. ഒപ്പം തന്നെ ഇത് നമ്മുടെ ഓയിൽ ടാങ്കായി. ഇതിങ്ങനെയാണ് വരുന്നത് ഫിറ്റ്മെൻറ്റ്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കണം കേട്ടോ, അല്ലെങ്കിൽ അസംബിൾ ചെയ്യുന്ന സമയത്ത് വണ്ടി ഫിറ്റ് ചെയ്ത് വരുമ്പം ചിലപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. പിന്നെ ആ പോകുന്നത് ഓയിൽ ടാങ്കിൻ്റെ തന്നെ വെൻഡിങ് ഹോസാണ് ആ പോയത്, അതിനെ ഊരിയെടുത്തു. ഇനി നമ്മൾ അപ്പോൾ പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഊരിയെടുക്കാൻ പോണത് പിറകിലത്തുള്ള നമ്മുടെ ലോങ് ക്യാരിയറാണ്. ഇത് ലോങ് ക്യാരിയർ അല്ല, നോർമൽ ക്യാരിയറാണ്. അപ്പോൾ അതിൽ വരുന്നതെന്ന് പറയുന്നത് 2 12-ൻ്റെ ബോൾട്ടും പിന്നെ 10-ൻ്റെ 2 ബോൾട്ടുമാണ്. അപ്പോൾ അതിനെല്ലാം ഇഞ്ഞ് അഴിച്ചെടുക്കുമ്പോഴത്തേക്ക് സംഭവം ഈസി ആയിട്ട് ഇഞ്ഞ് ഊരി വരും. ഇത്രയേ ഉള്ളൂ. നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ കണക്ഷൻ ഊരി വിടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ എന്തായാലും ഇതിൻ്റെ വയറിങ് പുതിയതായിരിക്കും യൂസ് ചെയ്യുന്നത്, എങ്കിലും ശ്രദ്ധിച്ച് കേബിളുകളെല്ലാം ഊരിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ലോങ് ക്യാരിയർ ഇനി ഊരിയെടുത്തു. ഞാനിതിൻ്റെ ഡിസ്മാൻഡ്ലിങ് ചെയ്യുന്നത് ഓരോരോ പാർട്ടായിട്ടാണ്. ഇതിപ്പോൾ ലോങ് ക്യാരിയറിൽ തന്നെ ബ്രേക്ക് ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഊരാൻ പോകുന്നത് നമ്മൾ ഫ്രണ്ട് ഹാൻഡിലാണ് ഊരാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട് ഹാൻഡിലുമായിട്ട് സംബന്ധിച്ച എല്ലാ സാധനങ്ങളും അതിൽ തന്നെ വെച്ചിട്ട് ആണ് ഊരാൻ പോകുന്നത്. മനസ്സിലായി കാണില്ലല്ലേ? അതായത് ഹാൻഡിലിലെ സ്വിച്ചുകളോ ആക്സിലേറ്റർ കേബിളോ ക്ലച്ച് കേബിളോ ആക്സിലേറ്റർ ത്രോട്ടിലോ ഒന്നും ഞാൻ ഊരില്ല. ആ കേബിളുകളെല്ലാം അതിൽ തന്നെ വയ്ക്കും. എന്നിട്ട് ഫുള്ള് ഹാൻഡിൽ സെറ്റോടെ ഇനി ഊരിയെടുക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഉപകാരം എന്താണെന്ന് പറഞ്ഞാൽ ഓരോ പാർട്ടുകൾ സെപ്പറേറ്റ് ആയിട്ടിരിക്കും. ഇപ്പോൾ പറകത്തെ ക്യാരിയർ ഒരു പാർട്ട്, അതിൽ ബ്രേക്ക് ലൈറ്റും ഉണ്ട്, 2 ഇൻഡിക്കേറ്ററും ഉണ്ട്. ഫ്രണ്ടിലത്തെ ഹാൻഡിൽ ഒരു പാർട്ട്, അതിൽ സൈഡ് മിറർ ഉണ്ട്, സ്വിച്ചുകളുണ്ട്, കേബിളുകളുണ്ട്.
അതുപോലെ തന്നെ ഫ്രണ്ട് ഫോർക്ക് ഒരു പാർട്ട്, 2 ഫോർക്കും മഡ് ഗാർഡും വരും. പിന്നെ ഫ്രണ്ട് ടയർ ഒരു പാർട്ട്, റിയർ ടയർ ഒരു പാർട്ട്, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഊരിയെടുക്കുമ്പോഴത്തേക്ക് നട്ട് ബോൾട്ടുകളൊന്നും മിസ്സാവത്തില്ല, നമുക്ക് ഡൗട്ടും വരത്തില്ല. അപ്പോൾ അതിനാണ് ഞാൻ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓരോരുത്തരും ഡിസ്മാൻഡിൽ ചെയ്യുന്നത് അവരവരുടേതായ ശൈലിയിലാണല്ലോ. അപ്പോൾ എൻ്റെ ഒരു സ്റ്റൈൽ ഇതാണ്. ആദ്യം തന്നെ നമ്മൾ ഫ്രണ്ടിലെ ബ്രേക്കിൻ്റെ കേബിൾ അഴിക്കണം. കാരണം ഹാൻഡിൽ നിന്ന് വരുന്ന കേബിളുകളെല്ലാം അഴിച്ചു മാറ്റണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതായത് വണ്ടീനെ ഫുള്ള് ഓരോരോ അസംബ്ലി ആയിട്ട് സെപ്പറേറ്റ് ആക്കിയാൽ ഈ ഡിസ്മാൻഡ്ലിങ്ങും കുറച്ച് എളുപ്പമായിരിക്കും, അസംബ്ലിയും കുറച്ച് എളുപ്പമായിരിക്കും. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ ആദ്യത്തെ അസംബ്ലിയാണ് ലോങ് ക്യാരിയർ. അതിൽ ഇൻഡിക്കേറ്റേഴ്സും ബ്രേക്ക് ലൈറ്റും വരും. രണ്ടാമത്തതാണ് ഹാൻഡിൽ, അതിൽ കേബിളുകളും സ്വിച്ചസും വരും. മൂന്നാമത് ടാങ്ക്, നാലാമത് സീറ്റ്, അഞ്ചാമത് ഫ്രണ്ട് ടയർ, ആറാമത് റിയർ ടയർ, ഏഴാമത് ഫ്രണ്ട് ഷോക്കർ, എട്ടാമത് റിയർ ഷോക്കർ, ഒമ്പതാമത് കൺസോൾ പാനൽ. അങ്ങനെ ഓരോരോ അസംബ്ലി ആയിട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഫർദർ ഡിസ്മാൻഡ്ലിങ് കുറച്ച് എളുപ്പമായിരിക്കും. സംഭവം നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ വീല് ഫുള്ളും അതിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നമ്മളതിൻ്റെ ആ ഒരു ക്ലിപ്പിനെ ഊരി എടുത്തുകൊണ്ട് വലിച്ചു നോക്കിയിട്ടും സ്പീഡോമീറ്റർ കേബിൾ അതിനുള്ളിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ്, നടക്കുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിൽ നിന്ന് ഊരാം. ഈ കേബിൾ ഇപ്പോൾ അഴിച്ചിട്ട് ഹാൻഡിലുമായിട്ട് ഇതിനൊരു കണക്ഷനും ഇല്ല, പക്ഷേ നമ്മുടെ സ്പീഡോമീറ്റർ കൺസോളുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ സ്പീഡോമീറ്റർ കൺസോൾ അഴിക്കുമ്പോഴേ നമുക്ക് അഴിക്കേണ്ടി വരും. അപ്പോൾ രണ്ടിനെയും കൂടെ ഒരുമിച്ച് അഴിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടിനെയും അഴിച്ചെടുത്തു. അപ്പോൾ അത് അഴിച്ച് കഴിഞ്ഞ ശേഷം നമുക്കിനി ഹാൻഡിലിനെ ഞൂരിയെടുക്കാം. അതിനു മുമ്പ് ഈ 2 കുഞ്ഞ് ക്ലാമ്പുകളുണ്ട്, അത് രണ്ടിനെയും ഞൂരിയെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി കേബിളുകൾ എല്ലാത്തിനെയും വെളിയിലേക്ക് മാറ്റാം. ആദ്യം നമ്മൾ ബ്രേക്ക് കേബിളാണ് ഇതിനെ വെളിയിലേക്ക് മാറ്റുന്നത്. ബ്രേക്ക് കേബിൾ മാറി. ഇനി അടുത്തത് ക്ലച്ചിൻ്റെ കേബിള്, അതും മാറി. ഇനി ആക്സിലേറ്റർ കേബിൾ ആൾറെഡി മാറി കിടക്കുകയാണ്, പക്ഷേ നമുക്ക് ഇനി ഒരെണ്ണം മാറ്റാനുണ്ട്. അതായത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ വരുന്ന സ്വിച്ചിൻ്റെ ആ ഒരു കണ്ട്യൂട്ട് കണക്ഷൻ, അതായത് ആ ഒരു വയറിങ്ങിൻ്റെ കണക്ഷൻ ഊരി മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ ഡൂം തുറന്നു. അതിനുള്ളിൽ ഹെഡ്ലൈറ്റിനെ ആദ്യം ഞൂരി മാറ്റാം, അത് വീണിനി പൊട്ടണ്ട. അപ്പോൾ നമ്മളെ ഹെഡ്ലൈറ്റ് ഞൂരി വന്നു. തുരുമ്പൊക്കെ ഉണ്ട്, നമുക്ക് ക്ലീൻ ചെയ്യാം. നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ള ആ ഒരു സ്വിച്ചിൻ്റെ ആ വയറിൽ പിടിച്ചിങ്ങനെ വലിച്ചു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും എവിടെയാണ് സാധനം ഇരിക്കുന്നതെന്ന്. അതിനുശേഷം ആ കണക്ഷനെ സൂക്ഷിച്ചിട്ട് ഇനി ഊരി മാറ്റുക. ഒപ്പം തന്നെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ കണക്ടറും വരുന്നുണ്ട്, അതും സൂക്ഷിച്ച് കൈ കൊണ്ടിങ്ങനെ വലിച്ചാൽ മതി, ജസ്റ്റ് ഇനി ഊരി വരും. അതിനുശേഷം ആ ഫുൾ സ്വിച്ച് കണക്ഷനെ ഇനി വെളിയിലേക്ക് മാറ്റാം. കണ്ടില്ലേ, ഈ ഒരു ബണ്ടിൽ ഓഫ് കണക്ഷനാണ് സ്വിച്ചിന് വരുന്നത്. അപ്പോൾ അതും മാറി. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഹാൻഡിലിനെ ഇങ്ങനെ സിമ്പിളി ഇഞ്ഞ് പൊക്കി കൊടുത്താൽ ഈസി ആയിട്ട് ഊരി ഇഞ്ഞ് വരും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഹാൻഡിൽ അസംബ്ലി ഫുള്ളായിട്ട് വന്നു. ഇനി നമ്മൾ സബ് ഡിസ്മാൻഡ്ലിംഗ് ഉണ്ട്. അതായത് ഈ ഹാൻഡിൽ അസംബ്ലീനെ ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്ത് വേറെ ആക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ നട്ടുകളും ബോൾട്ടുകളിലും ഒന്നും ഡൗട്ട് അധികമായിട്ട് വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ അടുത്തത് അഴിക്കാൻ പോകുന്നത് നമ്മുടെ ഫ്രണ്ട് കൺസോൾ പാനലാണ്. പക്ഷേ അതിന് മുമ്പ് നമ്മൾ ഈ ഷോക്കറിൻ്റെ നട്ടിനെ ഒന്ന് ലൂസ് ചെയ്യുകയാണ്. കാരണം എല്ലാം അഴിച്ചു കഴിഞ്ഞാൽ ഈ ഷോക്കർ നട്ട് ലൂസ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ആദ്യമേ തന്നെ ഇതിൽ സ്യൂട്ടാവുന്നത് 14-ൻ്റെ എൽക്കിയാണ്, അലൻകിയാണ് 14-ൻ്റെ സ്യൂട്ടാവുന്നത്. പക്ഷേ 14-ൻ്റെ അലൻകി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഉടായ്പ് ടൂള് വെച്ചിട്ട് അതിനെ എന്തായാലും ലൂസ് ചെയ്ത് വെച്ചു. നിങ്ങൾ 14-ൻ്റെ അലൻകി തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഷോക്കറിൻ്റെ ഔട്ടർ ട്യൂബ് വന്ന് ടൈറ്റ് ആവുന്ന ആ 2 12-ൻ്റെ ബോൾട്ടുകൾ ഞാനിഞ്ഞ് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇലക്ട്രിക്കൽ കണക്ടർ എല്ലാ എണ്ണത്തിനെയും റിമൂവ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ അത് നമുക്കങ്ങ് ചെയ്യാം. വീഡിയോ ഒരുപാട് ലോങ് ആവുന്നുണ്ട്, എപ്പോഴും പറയുന്ന കണക്ക് തന്നെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം അഴിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പീഡോമീറ്റർ കൺസോള് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഉള്ള കുഞ്ഞു 2 ഇൻഡിക്കേറ്റർ പാനലുകളും അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അഴിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ നമ്മുടെ T3യുടെ മുകളിൽ വരുന്ന 17-ൻ്റെ ബോൾട്ട് അഴിച്ചെടുക്കണം. ഓക്കെ, അതിനുശേഷം ഈ മുകളിലുള്ള ആ ഒരു പീസിനെ ഒറ്റ പീസായിട്ട് നമുക്ക് ഇനി ഊരിയെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മുടെ 1, 2,
3 4 അഞ്ചാമത്തെ സബ് അസംബ്ലി ആയി. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടും. ഇതൊരൊറ്റ അസംബ്ലി ആയിട്ട് ഇരുന്നോളൂ. അപ്പോൾ ഇതിനെ ഇനി വീണ്ടും സബ് ഡിസ്മാൻഡിൽ ചെയ്യുമ്പോഴത്തേക്ക് നട്ടുകളും ബോൾട്ടുകളും എക്സ്ട്രാ കിട്ടും. അതിനെല്ലാം ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തൊരു സബ് അസംബ്ലിയാണ് ഫ്രണ്ട് ഡൂം അസംബ്ലി. ഇതിനെ നമുക്ക് ആ ഒരു വയറിങ്ങിൻ്റെ ആ ഒരു ബഞ്ചിനെ ഇനി വെളിയിലെടുത്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ വയറിങ് ബഞ്ചിനെ ഇനി വെളിയിലെടുത്തു. ഈസി ആയിട്ട് തന്നെ അതിന് വരും. കണ്ടില്ലേ, ഇതും ഒരൊറ്റ അസംബ്ലി ആയിട്ട്, അതായത് നമ്മുടെ ഫ്രണ്ട് ഡൂമും ഫ്രണ്ട് ഡൂമിൻ്റെ സ്റ്റേയും അതൊരൊറ്റ അസംബ്ലി ആയിട്ട് കിട്ടി. അതിനോടൊപ്പം 2 ഇൻഡിക്കേറ്ററും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡ് ഒക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ളത് ഊരിയെടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിംഗ് ആണ് അടുത്ത ഊരിയെടുക്കാനുള്ളത്. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ഇനി ഫ്രണ്ട് ടയറും പറക്കത്തെ ടയറും ഫ്രണ്ട് ഷോക്കറും പറക്കത്തെ ഷോക്കറും. അപ്പോൾ അതിൽ ഫ്രണ്ട് ഷോക്കർ ഒരൊറ്റ അസംബ്ലി ആയിട്ട് തന്നെ ഊരിയെടുക്കാനുള്ള പ്ലാനിലാണ് ഞാൻ. നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് ചോദിക്കാം. എവിടെയാണ്, എന്താണ്, ഏതാണെന്നൊക്കെ എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ ഞാൻ മറുപടി എന്തായാലും പറഞ്ഞിരിക്കും. അപ്പോൾ വണ്ടിയുടെ ഡിസ്മാൻഡ്ലിങ് ഏകദേശം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇനി ഫ്രണ്ടും പിറകും ടയറും കൂടെ അഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചേസിനെ എടുത്ത് തലതിരിച്ച് വയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചെയ്യാൻ പോണത് നമ്മുടെ മെയിൻ വയറിങ് അസംബ്ലിനെ റിമൂവ് ചെയ്യാണ്. അതിനെ ഒരു പാർട്ടാക്കാം. മെയിൻ വയറിങ് അസംബ്ലി ഒരു ഫുള്ള് അസംബ്ലി ആയിട്ട് തന്നെ മാറ്റാൻ പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഫ്രണ്ടിലുള്ള ആ ബണ്ടിലും പിറകിലുള്ള കുറച്ച് കണക്റ്റേഴ്സ് ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു ചെറിയ ടാഗുകളുണ്ട്. ഈ വണ്ടിക്ക് മൊത്തം 2 ടാഗാണ്. ഒന്ന് അവിടെ വന്നു, പിന്നെ ഒന്ന് പിറകിലും. ഇനി നമുക്ക് ഈ റെക്ടിഫയർ എന്നുള്ള കണക്ഷനെ ശ്രദ്ധിച്ച് തന്നെ ഊരിയെടുപ്പിക്കാം. അതിനുശേഷം ഇതിനകത്ത് ഇത് രണ്ടും ബസറിലേക്ക് വരുന്നതാണ്. ഇത് നമ്മുടെ ഇഗ്നീഷൻ കോയിലിൽ പോകുന്ന കണക്ഷൻ. ആ കണക്ഷൻ എല്ലാം അതത് സ്ഥലത്തിൽ നിന്ന് ശ്രദ്ധിച്ച് തന്നെ ഡിസ്കണക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അവിടെയുള്ള ഡിസ്കണക്ഷൻ എല്ലാം കഴിഞ്ഞു. പിന്നെ വണ്ടിയിൽ ബസറുണ്ട്. അപ്പോൾ ബസറിൻ്റെ കണക്ഷനും കഴിഞ്ഞു. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്കിനി അഴിച്ചെടുക്കാം. വയറിങ് ഏകദേശം കണ്ടില്ലേ, അവിടെ ഒരു കുഞ്ഞ് ക്ലാമ്പ് ഉണ്ട്. ആ സൈഡ് നോക്കി ഊരിയെടുക്കണം. നമ്മൾ വയറിങ് റീയൂസ് ചെയ്യുന്നില്ല എങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നമുക്ക് റിപ്പയർ വർക്കൊക്കെ വരുമ്പോൾ ഇത് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വയർ അസംബ്ലിയും ഇനി ഫുള്ളായിട്ട് ഊരി വന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഫ്രണ്ട് ഷോക്കർ അഴിക്കണം. അതിനു മുമ്പ് നമുക്ക് ഫ്രണ്ട് ടയറിനെ ഫുള്ളായിട്ട് ഇനി ഊരിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട് ടയർ എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ടയർ, വീൽ റിമ്മ്, സ്പോക്സ്, ഹബ്ബ്, ഇത് ഇത്രയായി ഫ്രണ്ട് ടയർ അല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഫ്രണ്ട് ആക്സിലിനെ നമ്മൾ ഊരിയെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഞാൻ അതിനെ ഊരിയെടുക്കുകയാണ്. ഫ്രണ്ട് ആക്സിൽ ഊരി വന്നു. അപ്പോൾ ഫ്രണ്ട് ടയറും ഈസി ആയിട്ട് തന്നെ ഊരി വന്നു. ഫ്രണ്ട് ടയറിൽ തന്നെ അതിൻ്റെ സ്പേസറുകളുണ്ട്, ആക്സിലുണ്ട്, നട്ടുണ്ട്. അതായത് ഒരു ഫുൾ അസംബ്ലിയാണത്. പിന്നെ ഇതുപോലെ ബ്രേക്ക് ഡ്രം ഉണ്ട്. അപ്പോൾ അതിനെ നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് നമ്മൾ ഊരാൻ പോകുന്നത് ഫ്രണ്ട് നമ്പർ പ്ലേറ്റിൻ്റെ അസംബ്ലിയാണ്. ഫ്രണ്ട് നമ്പർ പ്ലേറ്റിൽ 2 കപ്പും ആ ഫ്രണ്ട് നമ്പർ പ്ലേറ്റും വരും. ആദ്യം ആ 2 സ്ക്രൂവിനെ ഞാൻ ഒന്ന് ലൂസ് ചെയ്തു, കാരണം ഫർദർ ഡിസ്മാൻഡ്ലിങ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഊരി വരാൻ. അപ്പോൾ ആ കപ്പും പ്ലേറ്റും എല്ലാം കൂടെ ഒരുമിച്ചങ്ങിരിക്കും. നട്ടും ബോൾട്ടുകളൊന്നും വരുന്നില്ല. ഇങ്ങനെ ചെയ്യുന്നത് മെയിനായിട്ട് നട്ടും ബോൾട്ടുകളൊന്നും മിസ്സാവാതിരിക്കാനാണ്. ഇനി നമുക്ക് ഊരിയെടുക്കാനുള്ളത് ഫ്രണ്ട് ഷോക്കർ ഫുള്ളായിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ T3യുടെ ഏറ്റവും മുകളിൽ വരുന്ന ആ ലോക്ക് നട്ടിനെ അഴിച്ചെടുക്കുക. അതിനുശേഷം ചെറുതായിട്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ, വന്ന് വീണു സാധനം. കണ്ടില്ലേ, ഫുൾ അസംബ്ലി ആയിട്ട് ഊരി വരും. അതിൽ T3, 2 ഷോക്കർ, മഡ് ഗാർഡ്, പിന്നെ അതിൻ്റെ ഓയിൽ ലീക്ക് സിസ്റ്റവും, പിന്നെ നമ്മുടെ ഹോണും വരുന്നുണ്ട് അതിൽ തന്നെ. പിന്നെ ഈ ബോളുകളെല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്യും. പുതിയ കോൺ ആൻഡ് ബോൾ സെറ്റ് നമ്മൾ ചെയ്യും. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. ഇതാണ് പഴയ കോൺ ബോൾ സെറ്റ്. അതെല്ലാം കഴിഞ്ഞു, അതിനെ മാറ്റി. ഇനി നമ്മൾ പിറകത്തെ വീലിൽ വരുന്നത് പിറകത്തെ വീലിൻ്റെ ഹബ്ബ്, സ്പോക്സ്, റിമ്മ്, ടയർ. ഇതാണ് പിറകത്തെ വീലിൽ വരുന്നത്. ആദ്യം തന്നെ അതിൻ്റെ റിയർ ആക്സിൽ നമുക്കിതേ കണക്കൊരു മല്ലറ്റ് വെച്ചിട്ട് അടിച്ചൂരിയെടുക്കാം.
ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അടിയും പണിയൊന്നും നടക്കത്തില്ല. സത്യം പറഞ്ഞാൽ അതാണ്, നമുക്ക് പെർഫെക്റ്റായിട്ട് അതിൻ്റെ ഒരു ഫീൽ ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ആസ്വദിച്ച് ആ പണി ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എങ്കിലും ഞാൻ ഏകദേശമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അഴിക്കുന്നൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുന്നത് തനിച്ചേ ഉള്ളൂ, അതാണ് സംഭവം. അപ്പോൾ പിറകത്തെ നമ്മൾ ഹബിനെ അഴിച്ച് മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബ്രേക്ക് ഷൂവിൻ്റെ ആ ഒരു ഹബിനെ നമ്മളിഞ്ഞ് മാറ്റി. ഇനി പിറകത്തെ ടയറിനെ ഊരിയെടുക്കാം. ഇനിയാണ് പണി. പിറകത്തെ ടയർ ഊരിയെടുക്കുമ്പോഴത്തേക്ക് പിറകെ കൊണ്ട് ചേസ് ഫുള്ള് താഴേക്ക് വെക്കേണ്ടി വരും. കാരണം ഫ്രണ്ട് ടയർ അഴിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് പതുക്കെ ഇതിനെ താഴെ വെക്കാം. പക്ഷേ ഞാനൊരു കാര്യം മറന്നുപോയി, നിങ്ങൾ ഈ അബദ്ധം കാണിക്കരുത്. ഞാൻ ചെയിൻ കവർ അഴിച്ചെടുക്കാൻ മറന്നുപോയി. ചെയിൻ കവറും ഒപ്പം തന്നെ സൈഡ് സാരി ഗാർഡും ഇത് രണ്ടും ഞാൻ അഴിച്ചെടുക്കാൻ മറന്നുപോയി. ആ അബദ്ധം നിങ്ങൾ കാണിക്കല്ലേ. ഇപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഡിസ്മാൻഡ്ലിങ് സമയത്ത് ഈ ഒരു പ്രശ്നങ്ങളൊന്നും വലിയ വിഷയമല്ല. അപ്പോൾ നമുക്കിനി ബ്രേക്ക് റോഡും വിത്ത് ബ്രേക്ക് ഷൂ വരുന്ന ആ ഒരു അസംബ്ലി നമ്മൾ ഞൂരി മാറ്റി. അതൊരു അസംബ്ലിയാണ്. ഇനി നമുക്ക് അടുത്ത ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെയിൻ കവറിനെ അഴിച്ചെടുക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. ചെയിൻ കവറിൽ മൊത്തം 4 10-ൻ്റെ സ്ക്രൂ ആണ് വരുന്നത്. പക്ഷേ ഇതിൽ ഒന്നും ഒറിജിനൽ സ്ക്രൂസ് അല്ല, എല്ലാം ഉഡായിപ്പ് സ്ക്രൂസാണ്. അതായത് ഇതിൻ്റെ ത്രെഡെല്ലാം മോശമായിട്ട് ഇവർ രണ്ടാമത് എന്തൊക്കെ ഉഡായിപ്പൊക്കെ ചെയ്ത് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് 4 സ്ക്രൂ. അപ്പോൾ ഇത് 4 പുതിയ തന്നെ മേടിക്കും. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ സ്ക്രൂ വരുന്നത്. പക്ഷേ ആ ഒരെണ്ണം മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം പോയി കിടക്കുകയാണ്. അതിനുശേഷം ചെയിൻ കവറിനെ സിമ്പിളി നമുക്ക് ഇനി ഊരിയെടുക്കാം. നമ്മൾ ഫ്രണ്ടും പിറകത്തെ ടയർ ഊരി മാറ്റിയപ്പോൾ തന്നെ ഞാൻ ചേസിനെ തല തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാസിസിൽ പിന്നെ പണിയെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമ്മുടെ ചെയിൻ കവർ ഇപ്പോൾ ഊരി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ റിയർ സ്പ്രോക്കറ്റ് അസംബ്ലി അത് ഫുള്ളായിട്ട് നമുക്ക് ഇനി വരും. അതിൽ റബ്ബർ വരും, ഒപ്പം തന്നെ നമ്മുടെ സ്മോൾ ആക്സിൽ വരും, പിന്നെ ചെയിൻ അഡ്ജസ്റ്റർ വരും. അതെല്ലാം കൂടെ ഒരൊറ്റ അസംബ്ലി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാം. 27-ൻ്റെ സ്പാനറാണ് കേട്ടോ ഇതിൽ സ്യൂട്ടാവുന്നത്. നമ്മുടെ സ്പ്രോക്കറ്റിൻ്റെ വലിയ ആ ഒരു നട്ടിൽ സ്യൂട്ടാവുന്നത്. അപ്പോൾ ഒട്ടും സമയം താമസിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് സാധനത്തിനെ ഊരിയെടുത്തു. കുറച്ച് തള്ളി പിടിച്ചിട്ട് വേണം ഇതിനെ ഊരിയെടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഫുൾ അസംബ്ലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ അസംബ്ലിനെ നമുക്ക് അതുപോലെ തന്നെ മാറ്റി വയ്ക്കാം, ഒരു സബ് അസംബ്ലി ആക്കാം. അപ്പോൾ ഇനി കുറച്ച് പാർട്ടും കൂടെ ഉള്ളൂ ചേസിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട്. സമയക്കുറവ് കാരണം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. പാർട്ട് 2 പെട്ടെന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ബോൾട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എയർ ബോക്സ് അഴിച്ചപ്പോൾ ഗ്രൈൻഡറിന് കട്ട് ചെയ്ത് ചെറുതാക്കിയ ആ ഒരു ബോൾട്ടാണിത്. ഇപ്പോഴാണിത് കയ്യിൽ കിട്ടിയത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.